നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ള ആനവാൽ വളകൾ വന്നിട്ടുണ്ട്, മോതിരം വന്നിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു നെക്ക് ചെയിൻ ആണ് കേട്ടോ. നല്ല ക്ലോസ് കാണിച്ച് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചെയിൻ ആൻഡ് ലോക്കറ്റ് സെറ്റ് ആണ്. ഹോം ലോക്കറ്റ് വരുന്ന 6 പിടി മാലയാണ്. അതിന്റെ റേറ്റ് വരുന്നത് 500 ആണ്. പിന്നെ ആനവാൽ ബാംഗിൾസ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതാണ് ഐറ്റം വരുന്നത്. ഇതിങ്ങനെ ഹുക്കുള്ള ടൈപ്പാണ്. 120 പ്രൈസ്. ഓപ്പൺ അഡ്ജസ്റ്റഡ് ടൈപ്പില് ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അടുത്തതായിട്ട് വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ആനവാലിന്റെ മോതിരന്റെ അപ്പൊ ഇതിന്റെ റേറ്റ് 80 റുപ്പീസ് ആണ്. കൂടെ തന്നെ ബ്ലാക്ക് ജ്വല്ലറി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുള്ള ഐറ്റമാണ് കരിമണിമാലയുടെ റേറ്റ് വരുന്നത് 500 ആണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ബുക്ക് ചെയ്യാനായിട്ട് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഞാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആനവാൽ വള വരുന്നുണ്ട്, ആനവാൽ മോതിരം, കരിമണിമാല. പിന്നെ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സൂപ്പർ ഐറ്റം ആണ്. 500 ആണ് റേറ്റ്. ഈ ഒരു നെക്ക് ചെയിൻ, അതായത് ഒരു നെക്ലസ് പോലെ വരുന്ന സൂപ്പർ ഒരു ഐറ്റം വിത്ത് ലോക്കറ്റ്